സ്കൈ വേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക്, കക്കാടംപൊയിൽ, വളംതോട്, മലപ്പുറം. പാട്ടുപാടി വോട്ട് ചോദിച്ച് LDF സ്ഥാനാർത്ഥി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ 15ാം ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി ബിൻസി ജോർജാണ് പ്രചരണ രംഗത്ത് ശ്രദ്ധേയമാകുന്നത്. കുറിവരച്ചാലും കുരിശുവരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് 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 കുറിവരച്ചാലും കുരിശുവരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി ബിൻസി ജോർജാണ് പ്രചരണ രംഗത്ത് വളരെ പെട്ടെന്ന് ശ്രദ്ധേയമായി മാറിയിട്ടുള്ളത്. യുവത്വത്തിന്റെ പ്രസരിപ്പുമായി വോട്ട് ചോദിച്ചെത്തുന്ന ബിൻസി ജോർജിനോട് വോട്ടർമാർ പറയുന്നത് വോട്ട് തരാം, ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരണം എന്നതാണ്. ഭക്തിഗാന കാസറ്റുകളിൽ ഉൾപ്പെടെ നിരവധി ഗാനങ്ങൾ പാടിയിട്ടുള്ള ബിൻസി ജോർജ് ഒരു ഗായിക കൂടിയാണ്. സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും മാപ്പിളപ്പാട്ടുകളും നാടൻ പാട്ടുകളുമെല്ലാം പാടുന്ന ബിൻസിയോട് വോട്ടർമാർ ആവശ്യപ്പെടുന്ന പാട്ടുകൾ പാടി നൽകിയാണ് വോട്ട് ചോദിക്കുന്നത്. പ്രസംഗത്തെക്കാൾ പാട്ടിനോടാണ് ബിൻസി ജോർജിന് ഏറെ ഇഷ്ടം. ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനെക്കുറിച്ചും ബിൻസി ജോർജിന് ഏറെ കാഴ്ചപ്പാടുകളുണ്ട്. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, ആദിവാസി നഗറുകളിലെ അടിസ്ഥാന വികസനം, ടൂറിസം സാധ്യതകൾ എല്ലാം പ്രയോജനപ്പെടുത്താനും ഈ മേഖലകളിൽ വികസനമെത്തിക്കാനും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തന്നെ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നാണ് വോട്ടർമാരോടുള്ള അഭ്യർത്ഥന. തെരഞ്ഞെടുപ്പിൽ കന്നിയംഗമാണെങ്കിലും ഗായിക എന്ന നിലയിലും പൊതുപ്രവർത്തക എന്ന നിലയിലും വോട്ടർമാർക്ക് ബിൻസി ജോർജ് സുപരിചിതയാണ്. ഞാൻ ഇടിവണ്ണയിലെ ഒരു അംഗമാണ്. അപ്പം എല്ലാ വോട്ടർമാരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം എല്ലാവരുടെയും സ്നേഹവും കൂടെയുള്ളൊരു സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ജയിച്ചു കഴിഞ്ഞാൽ ഇടിവണ്ണക്കാരുടെ കൂടെ എന്തായാലും ഞാൻ ഉണ്ടാവും, ഉറപ്പാണ്. ബിൻസി ജോർജിനൊപ്പം LDF നേതാക്കളും പ്രവർത്തകരുമുണ്ട്. ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകാംഗമായ ബിൻസി ജോർജ് വർഷങ്ങളോളം ദേവാലയത്തിലെ കൊയർ ടീമിലെ അംഗമായിരുന്നു. ചാലിയാർ. ആഘോഷം, അളവില്ലാത്ത ആനന്ദം. സ്കൈ വേവ് അമ്യൂസ്മെന്റ് പാർക്ക്, കക്കാടംപൊയിൽ, മലപ്പുറം.